ഹായ് വ്യൂവേഴ്സ്, ഞാൻ നിങ്ങളുടെ പൗർണമി. നമ്മളൊരു സീരീസ് ഓഫ് വീഡിയോസാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ആദ്യം ഒരു പപ്പിയെ വാങ്ങിയാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അവരുടെ ഗ്രൂമിങ് എങ്ങനെയാണ്, അങ്ങനത്തെ ഫുഡിൻ്റെ കാര്യം എന്താണെന്നൊക്കെ ഉള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് വാക്സിനേഷനും ഡിവോമിങ്ങിൻ്റെയും കാര്യങ്ങൾ നോക്കാം. വാക്സിനേഷൻ്റെ ഷെഡ്യൂളും അതിൻ്റെ ഡോസേജും കാര്യങ്ങളും ഒക്കെ തന്നെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ അതൊക്കെയാണ് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ അത് നോക്കുക. പക്ഷേ വാക്സിനേഷൻ എടുക്കുന്നതിന് മുമ്പേയും വാക്സിനേഷൻ എടുത്തതിന് ശേഷവും ഒരു പപ്പിക്ക് എന്തൊക്കെ കെയർ ആണ് കൊടുക്കേണ്ടത്, അതുപോലെ തന്നെ വാക്സിനേഷൻ എത്രയും ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ കാണാം. സോ ഇതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, പലർക്കും പപ്പിയെ വാങ്ങാൻ ഭയങ്കര താല്പര്യമായിരിക്കും. പക്ഷേ വാങ്ങാൻ തീരുമാനിക്കുന്നതിൻ്റെ കൂടെ തന്നെ തീരുമാനിക്കും, വീട്ടിൽ വളർത്തുന്ന ഒരു പപ്പിയല്ലേ, അതിന് വാക്സിനേഷൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, വീട്ടിൽ നിന്ന് പുറത്തൊന്നും വിടുന്നില്ലല്ലോ. തെറ്റായ ഒരു ധാരണയാണ്. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഡോഗ്സിന് വരുന്ന രോഗങ്ങൾ മറ്റ് പട്ടികളുടെ കൂടെ കളിക്കാൻ അയക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പട്ടിയുടെ കോൺടാക്റ്റിൽ വരികയോ ചെയ്താൽ മാത്രം വരുന്നതായിരിക്കില്ല. ഏറെ കൂടെയൊക്കെ ഒരുപാട് രോഗങ്ങൾ വരാം. അതുപോലെ നിങ്ങളൊരു വാക്കിങ്ങിനൊക്കെ കൊണ്ടുപോകുമ്പോഴും ഏതെങ്കിലും ഒരു പട്ടിയുടെ എക്സ്ക്രീറ്റുമായിട്ട് കോൺടാക്റ്റിൽ വന്നാൽ പോലും അതിനെന്തെങ്കിലും രോഗം ഉണ്ടെങ്കിൽ നിങ്ങളുടെ പട്ടിക്ക് അത് വരാം. അതല്ലാണ്ട് നിങ്ങളുടെ വീട്ടിനടുത്തുള്ള പട്ടികളുമായിട്ടൊക്കെ കളിക്കാൻ കൊണ്ടുപോകണേ തന്നെയും ഈ വാക്സിനേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തെങ്കിലും ഒരു രോഗം വന്നു പോയാൽ പിന്നെ ട്രീറ്റ് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പട്ടി വാങ്ങണം എന്ന് വിചാരിക്കുമ്പോൾ തന്നെ വാക്സിനേഷൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊള്ളുക. അപ്പോൾ നിങ്ങൾ വാക്സിനേഷൻ കൊടുക്കാനായിട്ട് തീരുമാനിച്ചാൽ ഒരു ഷോപ്പ് ഓണറോട് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഡോഗ് ഓണറോട് ചോദിച്ചിട്ടോ വാക്സിനേഷൻസ് വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ വാങ്ങി കൊടുക്കാണ്ടിരിക്കുക. അതിൻ്റെ പ്രശ്നം എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നിങ്ങളൊരു ഈ മരുന്നൊക്കെ വിൽക്കുന്ന കടകളിൽ, ഈ പെറ്റ്സിനായിട്ടുള്ള മരുന്നൊക്കെ വിൽക്കുന്ന കടയുണ്ടല്ലോ, അവിടെ ചെന്നിട്ട് മരുന്ന് വാങ്ങുന്നു, അവരെ കൊണ്ട് തന്നെ ഈ വാക്സിനേഷൻ കൊടുപ്പിക്കുന്നു. ഇതിൽ രണ്ട് പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഈ അവർ സ്റ്റോർ ചെയ്തിട്ടുള്ള വാക്സിൻസ് ഉണ്ടല്ലോ, ഇത് പ്രോപ്പറായിട്ടാണോ സ്റ്റോർ ചെയ്തിട്ടുള്ളത് നമുക്കറിയില്ല. പല വാക്സിൻസും ഫ്രിഡ്ജിൽ വെച്ച് തന്നെ സൂക്ഷിക്കണം. ആ ടെമ്പറേച്ചറിൽ കൂടുതൽ ഉള്ള റൂം ടെമ്പറേച്ചറിലൊക്കെ സൂക്ഷിച്ചിട്ടുള്ള മരുന്നാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു ഗുണവും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു ഞാൻ എൻ്റെ പട്ടിക്ക് വാക്സിൻസ് കൊടുക്കുന്നു, കുഴപ്പമൊന്നുമില്ലെന്ന്. പക്ഷേ പട്ടിക്ക് രോഗം വരുമ്പോഴായിരിക്കും അറിയുന്നത് കൊടുത്ത വാക്സിനൊന്നും ഒരു ഗുണവും ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് അവർ പ്രോപ്പറായിട്ടാണോ സ്റ്റോർ ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് കയറി ചെക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. എപ്പോഴും ഒരു വെറ്റിനറി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് നിങ്ങൾ വാക്സിൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ സ്റ്റോർ ചെയ്തിട്ടുള്ളത് പ്രോപ്പറായിട്ടായിരിക്കും. അതൊരു ഗുണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊരു ഡോഗ് ഓണറോട് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഷോപ്പ് ഓണറോട് ചോദിച്ചിട്ടോ അവിടെ വെച്ച് തന്നെ ഈ ഇഞ്ചെക്ഷൻസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 100 പട്ടികളിൽ ഒരു പട്ടിക്ക് എന്തെങ്കിലും ഒരു അലർജിക് റിയാക്ഷൻ ഉണ്ടാകാം. അങ്ങനെ ഒരു റിയാക്ഷൻ ഉണ്ടായാൽ നിങ്ങൾക്കോ ആ ഷോപ്പ് ഓണർക്കോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ആൻറ്റിഡോട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു ഡോസേജ് ഉണ്ട്, അതിനൊരു മരുന്നുണ്ട്. അതറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ ധൃതി പിടിച്ചിട്ട് ഒരു വെറ്റിൻ്റെ അടുത്ത് ഓടേണ്ടി വരും. സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് എപ്പോഴും വാക്സിനേഷൻസും ഡിവോമിങ്ങും ഒരു വെറ്റിൻ്റെ അടുത്ത് പോയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളൊരു വെറ്റിനറി ഡോക്ടർ ആയതുകൊണ്ടല്ലേ എപ്പോഴും ഈ വെറ്റിനോട് പോയി കാണിക്കണം എന്ന് പറഞ്ഞിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്, നിങ്ങളുടെ ഗുണത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന്. എങ്കിൽ ഞാൻ പറയും, ഞാനൊരു വെറ്റിനറി ഡോക്ടറല്ല, ഞാനൊരു ഡെൻറ്റിസ്റ്റാണ്. എൻ്റെ അറിവിൽ തന്നെ പരിചയക്കാരായിട്ട് ഒരു വെറ്റിനറി ഡോക്ടർ പോലും ഇല്ല. മുത്തിനെ കാണിക്കുന്ന ഒരു ഡോക്ടർ മാത്രമേ ഉള്ളൂ. ഇത് വെറ്റിനറി ഡോക്ടേഴ്സിന് ഗുണം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല. ഇപ്പം നമുക്ക് തന്നെ ഒരു തലവേദന ഒന്നും അല്ലെങ്കിൽ ഒരു പനിയൊന്നും കണ്ടിന്യൂസ് ആയിട്ട് വരികയാണ്. എപ്പോഴും മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് നമ്മൾ സ്വയം മരുന്ന് വാങ്ങി കഴിക്കുന്നതും ഒരു ഡോക്ടറോട് ചെന്ന് കണ്ട് എന്താണ് എൻ്റെ പ്രശ്നം എന്ന് മനസ്സിലാക്കിയിട്ട് മരുന്ന് കഴിക്കുന്നതിനും ഡിഫറൻസ് ഇല്ലേ? അപ്പോൾ ആ ഡിഫറൻസ് ഡോഗ്സിനുണ്ട്. അത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ഞാൻ വെറ്റിനറി ഡോക്ടർ അല്ല കേട്ടോ. ഇനി അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വാക്സിനേഷൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ. ഒരുപാട് കാര്യങ്ങൾ ഒരു വീഡിയോയ്ക്കുള്ളിൽ പറഞ്ഞിട്ടുണ്ട്, അത് കാണുക. ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ, എപ്പോഴൊക്കെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. വാക്സിനേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത് 45th ഡേ ആണ്. ഒരു മൾട്ടി കോമ്പണൻറ്റ് വാക്സിനാണ് ആദ്യം കൊടുക്കേണ്ടത്. അതിൻ്റെ ഒരു ബൂസ്റ്റർ ഡോസ് 75th ഡേ വരുന്നുണ്ട്. പിന്നുള്ളത് ആൻറ്റി റാബീസ് വാക്സിനാണ്. അത് 3 മാസത്തിലാണ് കൊടുക്കേണ്ടത്. അതിൻ്റെ ബൂസ്റ്റർ ഡോസ് വരുന്നത് 16 മുതൽ 18 ആഴ്ചയിലാണ്. ഈ എല്ലാ വാക്സിൻസിനും വർഷത്തിലൊരിക്കൽ ബൂസ്റ്ററും വരുന്നുണ്ട്. ഇത് പ്രോപ്പറായിട്ട് കൊടുക്കുക. ഇനി ഡിവോമിങ്ങിൻ്റെ കാര്യമാണെങ്കിൽ, ഡിവോമിങ്ങും വാക്സിനേഷൻ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഡോഗ്സിൻ്റെ വയറിൽ വേംസ് ഉണ്ടാവുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡോസേജും കാര്യങ്ങളൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഷെഡ്യൂൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, 15 ദിവസത്തിൽ ആദ്യത്തെ ഡിവോമിങ് ടാബ്ലറ്റ് അല്ലെങ്കിൽ സിറപ്പായിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞാൽ 30ാമത്തെ ദിവസം, പിന്നെ 45ാമത്തെ ദിവസം, പിന്നെ 6 മാസം എത്തുന്നത് വരെ മാസത്തിലൊരിക്കൽ, പിന്നെ അത് ലൈഫ് ലോങ്
3 മാസത്തിലൊരിക്കൽ അങ്ങനെയാണ് അതിൻ്റെ ഷെഡ്യൂൾ വരുന്നത്. പക്ഷേ എല്ലാ ഡോഗിനും ഡോസേജ് ഒരുപോലല്ല കേട്ടോ, അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ് ഡോസേജ് വരുന്നത്. സോ അതും പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ വെറ്റിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുപോകണം. ഡോസേജ് കൂടി പോവുകയാണെങ്കിൽ പ്രശ്നമാണ്. അതുപോലെ ആദ്യം സിറപ്പിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ആയിരിക്കും ടാബ്ലറ്റിലോട്ട് മാറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡോഗിന് ടാബ്ലറ്റിൻ്റെ സമയമായോ, സിറപ്പ് തന്നെ കുറച്ചുകൂടെ ദിവസം സിറപ്പ് കൊടുക്കാവോ എന്നുള്ളതൊക്കെ ഒരു വെറ്റ് തന്നെയാണ് പറഞ്ഞു തരേണ്ടത്. അപ്പോൾ നിങ്ങൾ വെറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് തന്നെയാണ് ഡീവോമിങ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളോട് തന്നെ പറഞ്ഞു തരും ഡോക്ടർ, ഈ ടാബ്ലറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഡോസേജും കൂടെ ചേർത്തിട്ട് നിങ്ങളുടെ ഡോഗിനുള്ളത് പറഞ്ഞു തരും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ വാക്സിനേഷനും ഡിവോമിങ്ങിനും ഒക്കെ ആയിട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഒരുപാട് ഫുഡ് കൊടുത്തിട്ട് കൊണ്ടുപോകാണ്ടിരിക്കുക. കാര്യം ഇവർ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ സാഹചര്യമൊക്കെ മനസ്സിലാക്കിയിട്ട് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുകയോ എങ്ങാനും ചെയ്യുകയാണെങ്കിൽ ഇവർ ഛർദ്ദിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അലർജിക് റിയാക്ഷൻ ഉണ്ടാവുകയാണ്, ഒരു അഡ്വേഴ്സ് എഫക്റ്റ് ഉണ്ടായാൽ ആദ്യം ചെയ്യുന്നത് ഛർദ്ദിക്കുകയായിരിക്കും. അപ്പോൾ ഒരുപാട് ഫുഡൊക്കെ കൊടുത്തിട്ട് കൊണ്ടുപോകുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ലൈറ്റായിട്ടുള്ള ഫുഡൊക്കെ കൊടുത്തിട്ട് കൊണ്ടുപോകുക. പിന്നെ നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ തന്നെ ഒരു ടോയോ, അവന് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു സാധനം, അവനൊന്ന് എൻ്റർടൈൻ ചെയ്യിച്ച് നിർത്താനായിട്ട് പറ്റുന്ന എന്തെങ്കിലും ഒരു സാധനം കയ്യിൽ കൂടെ കൊണ്ടുപോകുക. ഇപ്പോൾ മുത്തുമണിയാണെങ്കിൽ ഫോട്ടോ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ കൊണ്ടുപോയിട്ട് ആ ഡോക്ടറെ ടേബിളിന് മുകളിൽ ഇരുത്തിയിട്ട് ആ ലോഡ് ചെയ്യുന്ന സമയത്ത് ഫോട്ടോസിനൊക്കെ പോസ് ചെയ്യുക ഇവനെ. അപ്പോൾ ഇവൻ ആ കാര്യത്തിൽ അങ്ങ് ശ്രദ്ധിച്ച് നിൽക്കും, ഈ ലോഡ് ചെയ്യുന്നതൊന്നും ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ എന്താണോ നിങ്ങളുടെ ഡോഗിന് ഇഷ്ടം അത് ചെയ്യിക്കുക. പിന്നുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അവരെ പേടിപ്പിച്ചിരുത്താണ്ടിരിക്കുക, മിണ്ടാണ്ടിരിക്കുക, ഇഞ്ചക്ഷൻ എടുക്കട്ടെ മിണ്ടാണ്ടിരിക്കുക, അങ്ങനെ ഒന്നും പറയാണ്ടിരിക്കുക കേട്ടോ. അത് അവർ പേടിക്കും. ആ സ്ഥലത്തിനോടൊരു പേടി വരും, നിങ്ങളോടൊരു അടുപ്പക്കുറവ് വരും, ഡോക്ടറെ പേടിക്കും, ഇഞ്ചക്ഷനെ പേടിക്കും, പിന്നെ ഒരിക്കലും അങ്ങോട്ട് വരാൻ താല്പര്യപ്പെടില്ല. അപ്പോൾ പേടിപ്പിച്ചൊക്കെ ഇരുത്താണ്ടിരിക്കുക. ഈ ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന റിവാർഡിങ് വേർഡ്സ് ഉണ്ടല്ലോ, ഗുഡ് ബോയ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവരൊന്ന് സമാധാനിപ്പിച്ചൊക്കെ ഇരുത്താനായിട്ട് നോക്കുക. ഇനി വാക്സിനേഷൻ്റെ അടുത്ത ദിവസങ്ങളിലൊക്കെ ചെറിയൊരു പനി ഉണ്ടാവാം, ഒരു ക്ഷീണം ഉണ്ടാവാം, പിന്നെന്താണ് കളിക്കാനൊന്നും അങ്ങനെ വരത്തൊന്നുമില്ല, അല്പം ഫുഡൊക്കെ കുറച്ചൊക്കെ കഴിക്കത്തുള്ളൂ, ചിലപ്പോൾ കഴിക്കത്തില്ല. അതൊന്നും ഒരു പ്രശ്നമാക്കേണ്ട കാര്യമില്ല. ഈ വാക്സിനേഷൻ്റെ ചെറിയൊരു എഫക്റ്റൊക്കെയാണ്. അവർ അടുത്ത ഒരു 5 ദിവസത്തേക്ക് കുളിപ്പിക്കേണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞങ്ങളുടെ വെറ്റ് പറഞ്ഞതാട്ടോ, അടുത്ത ഒരാഴ്ചത്തേക്ക് കുളിപ്പിക്കേണ്ട എന്നുള്ളത്. ചിലപ്പോൾ പനി എങ്ങാനും വരാനുള്ള സാധ്യത ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇതൊക്കെ ചെറിയ ചെറിയ റിയാക്ഷൻസ് ആട്ടോ. ചെറിയൊരു ചൂട്, ദേഹത്തിനൊരു ചൂട് വരിക, പിന്നെ ഇഞ്ചക്ഷൻ ഇട്ട സ്പോട്ടിലൊരു ചെറിയ റെഡ്നെസ്, വേദന, ഇതൊക്കെ നോർമലാണ്. ഇതൊക്കെ ഒരു 1-2 ദിവസത്തിൽ മാറും. മാറിയില്ലെങ്കിൽ നിങ്ങളൊരു വെറ്റിനെ കൊണ്ടുപോയിട്ട് കാണിക്കുക. ഇതല്ലാണ്ട് ഭയങ്കരമായിട്ട് ചുമയ്ക്കുക, ശ്വാസം കിട്ടാണ്ടാവുക, കുഴഞ്ഞു വീഴുക, ഛർദ്ദിക്കുക, ഭയങ്കര ഡയേറിയ വരിക, ഇങ്ങനത്തെ കാര്യങ്ങൾ, അതുപോലെ ചൊറിഞ്ഞ് തടിക്കുക ദേഹത്തൊക്കെ, ഇതൊക്കെ വന്നാൽ ഇത് അലർജിക് റിയാക്ഷനാണ്. അപ്പം തന്നെ ഒരു വെറ്റിനെ കൊണ്ടുപോയിട്ട് കാണിക്കാം. ഇനിയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നൊരു മാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു വെറ്റിൻ്റെ ക്ലിനിക്കിൽ തന്നെ വെയിറ്റ് ചെയ്യുക. ഒരു 30 മിനിറ്റ് സമയം അവിടെ തന്നെ നിന്നിട്ട് ഇവൻ എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ നോക്കുക. അപ്പം പ്രത്യേകിച്ച് അഡ്വേഴ്സ് എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. അല്ല കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, അവൻ നോർമലാണ്, ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുവരാം. പിന്നെ കുറച്ച് ദിവസത്തേക്ക് നമ്മളൊന്ന് അവനെ റെസ്റ്റ് എടുക്കാനായിട്ട് വിടുക, അവനെ കളിക്കാനായിട്ട് നിർബന്ധിക്കാണ്ടിരിക്കുക. ഫുഡ് കൊടുക്കുമ്പോൾ ഒക്കെ മൈൽഡായിട്ടുള്ള ഫുഡ് കൊടുക്കുക, ഭയങ്കര ഹെവി ആയിട്ട് ചിക്കനും അതും ഇതൊക്കെ കൊടുക്കാണ്ടിരിക്കുക. സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. സോ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.